കണ്ടു ഐസൊക്കെ വെള്ളം ഐസായത്. മേക്ക് ബിഗ് കിട്ടി. അയ്യോ ആരും കാണാനില്ലല്ലോ. അയ്യോ അങ്ങോട്ട് തരാം എന്തോ വീണുപോയി. അവിടുന്ന് പറഞ്ഞ കേക്കില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ കൂടെ നമ്മുടെ വഴികാട്ടിയായിട്ട് ആരാണ്? ഹൈക്ക് ഉണ്ട്. ബാക്കി കാര്യങ്ങൾ ദിവി എക്സ്പ്ലെയിൻ ചെയ്തായിരിക്കും. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യും. ആദ്യം നമ്മൾ പോകാൻ പോണത് ഖോർ വിരാപ്പിലേക്കാണ്. ഇനി അവിടെ പോയിട്ട് ബാക്കി ആദ്യം പോണത് ഖോർ വിരാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. പിന്നെ അരേനി കേവ്, പിന്നെ അരേനി വൈനറി, ദെൻ നോർവാങ്ക് നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് ജെർമുക്കിലേക്ക് പോവാണ്. ഓക്കെ, ക്യാബേജ് നന്നായിട്ടുണ്ട്. ക്യാബേജിന്റെ കൃഷി you see it's a grape. okay, but now you cannot see that because it's not season. നമ്മളെത്തി. ഇനി മോളിൽ കയറണം. ഇവിടെ കുറേ ഷോപ്സ് ഉണ്ട്. സുവനേഴ്സും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കും. അപ്പൊ നമുക്ക് മല കയറാം. മുകളിലെത്തിയിട്ട് കാണാം. ഖോർ വിരാപ്പ് ചേർച്ചിന്റെ ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഈ ക്രിസ്ത്യാനിറ്റി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇവിടുത്തെ കിങ്സും അവരൊന്നും ഇതിനെക്കുറിച്ച് വിശ്വസിച്ചിരുന്നില്ല. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള പോലെ ജീസസ് ക്രൈസ്റ്റിന്റെ മൂവി കണ്ടിട്ടില്ലേ, അതിൽ പറയണ പോലെ ആരൊക്കെ ക്രിസ്ത്യാനിറ്റി ഫോളോ ചെയ്യാൻ തുടങ്ങി അവിടെയൊക്കെ ഈ കിങ്സും സോൾജേഴ്സും വന്ന് അവരെ കൊണ്ടുപോയി ജയിലിൽ അടയ്ക്കുക, അടിക്കുക, പിടിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായി. അങ്ങനെ ഈ ഇദ്ദേഹത്തിന് ഭയങ്കര ഗ്രേസ് ഉണ്ടായിരുന്നു ഫേസിൽ, ഗ്രിഗറിക്ക്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു, ഈ കിങ് അദ്ദേഹത്തിനെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്തിട്ടു. ഇനി നിങ്ങളുടെ ദൈവം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്ത് വരും, ജീവിക്കൂ എന്ന് പറഞ്ഞിട്ട് ആരും ഇല്ലാത്ത ഒരു റിമോട്ട് ഏരിയയിൽ ഒരു 6 മീറ്റേഴ്സ് താഴെ ഒരു ചെറിയ ചാപ്പൽ ഉണ്ടാക്കിയിട്ട് അയാളെ കൊണ്ടുവന്ന് അവിടെ ഇട്ടു. എന്നിട്ട് തന്നെ എല്ലാവരും മറന്നുപോയി അതിനെക്കുറിച്ച്. പക്ഷേ എക്സാക്ട്ലി ആഫ്റ്റർ ഫ്യൂ മന്ത്സ് ആ നാട്ടിലെ ജനങ്ങളൊക്കെ സ്വപ്നം കാണാൻ തുടങ്ങി. എല്ലാവരും ഫുഡും വാട്ടറും കൊണ്ടുവന്ന് അവിടെ ഇടണം, ബ്രെഡും വാട്ടറും കൊണ്ട് ആ സ്ഥലത്ത് ഇടണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോ ഫാമിലീസ് അല്ലെങ്കിൽ കുറേ ഫാമിലീസ് ആയിട്ട് ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങി. ഹൗവർ ഒരു 13 ഇയേഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും കിങ് വല്ലാതെ സിക്കായി, അയാൾക്ക് നടക്കാൻ പറ്റാതെ കുറേ നിങ്ങളിങ്ങനെ ഒരാളെ പൂട്ടിയിട്ടുണ്ട്, അയാളെ വേഗം അവിടെ നിന്ന് രക്ഷിപ്പിക്കൂ, ഗ്രിഗറിനെ രക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ അസുഖവും മാറുന്നു. അങ്ങനെ ഇമ്മീഡിയറ്റ് ആയിട്ട് അയാൾ ഉണർന്നപ്പോൾ സോൾജേഴ്സിനെ അവിടത്തേക്ക് കൊണ്ടുവിട്ടു. അവിടെ നോക്കുമ്പോൾ ഇദ്ദേഹം വളരെ എന്താ പറയുക ലൈവ്ലി ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അയാളെ കൊണ്ടുവന്നു. അയാൾ പറഞ്ഞു ക്രിസ്ത്യാനിറ്റി ഈസ് ഗുഡ്, യു ജസ്റ്റ് ഫോളോ ദാറ്റ്. അങ്ങനെ ഹീ സ്റ്റാർട്ടഡ് ഫോളോയിങ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു 8 മാസത്തോളം ഉണ്ടായിരുന്ന അസുഖം ടപ്പേന്ന് പറഞ്ഞ് മാറി. അങ്ങനെ അവിടെ ആ രാജാവും ക്രിസ്ത്യാനിറ്റിയിലേക്ക് തിരിച്ചു മാറി. പിന്നെ ക്രിസ്ത്യൻ കൺട്രി ആയിട്ട് അങ്ങോട്ട് മാറി. മാസലാം. താങ്ക് യു. നമുക്ക് അകലേക്ക് നോക്കാനുള്ള ടെലസ്കോപ്പും ഇവിടെയുണ്ട്. പൈസ കൊടുത്തിട്ട് വേണമല്ലേ? എത്ര ദിറം? 200 for 1 minute. Okay. You saw? I'm seeing. You cannot see them because it's full. In Armenian, cross-hatch stone car. Okay. It's a typical Armenian culture, and you can see that cross stones everywhere, especially near the church. The cross was flowered, and it means that he took all sins of the people and give the second chance. ഫ്ലവേഴ്സിന്റെ ഇൻഡിക്കേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ജീസസ് ക്രൈസ്റ്റ് ആൾക്കാരുടെ സിൻസ് പുറത്ത് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയാണെന്നല്ലേ. അർമേനിയയിലുള്ള എല്ലാ ക്രോസസിലും ക്രോസ് സ്റ്റോൺസിലും ഇങ്ങനെ ഫ്ലവേഴ്സ് കാണാൻ പറ്റും.
കാറിലേക്ക് പോവാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലേസ് ഇവിടെ തീർന്നു. ഇവിടെ ഇങ്ങനെ സൈഡിൽ പള്ളിയിൽ പോണ വഴിയിൽ ഇങ്ങനെ കുറേ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എക്സ്പെൻസീവ് ആണ് ആക്ച്വലി. ഞങ്ങൾ ഇന്നലെ നോക്കിയ സ്ഥലത്ത് തന്നെ ഒരെണ്ണത്തിന് 400 ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ 3 വാങ്ങിച്ചു. 3 2000 dirhams. ഇത് നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഓക്കെ, നമ്മളിവിടെ പെട്രോൾ അടിക്കാൻ കയറിയിരിക്കുകയാണ്. ഇവിടുത്തെ റൂൾ അനുസരിച്ച് പെട്രോൾ അടിക്കുന്ന സമയത്ത് നമ്മൾ കാറിൽ ഇരിക്കാൻ പാടില്ല, പുറത്തിറങ്ങണം. നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ അവിടെ തൊട്ടടുത്തുള്ളൊരു കാറിൽ പിന്നെ ഫിഷിന് ജീവനോടെ ഇട്ടിട്ടുണ്ട് വിൽക്കാനായിട്ട്. ഇവിടുന്ന് കിട്ടിയൊരു കവറിൽ നമ്മുടെ മലയാളം സൈദാത്തി ജനറൽ ട്രേഡിംഗ്. ചന്ദ്രനിൽ പോയാലും മലയാളികൾ ഇവിടെ അർമേനിയയിൽ വന്നപ്പോ ഒരു കവറിൽ മലയാളം ടൈം പാസ്. പെട്രോൾ സ്റ്റേഷനിലെ ടൈം പാസ്. അങ്ങനെ നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്. ഇപ്പൊ നമ്മള് 15 മിനിറ്റിന് ശേഷം ഫുൾ ടാങ്ക് ഒക്കെ അടിച്ച് നമ്മൾ തിരിച്ച് വീണ്ടും അറേനി വൈൻ ഫാക്ടറിയിലേക്ക് പോവാണ്. ഞങ്ങളുടെ ലക്ഷ്യം ഫിഷസ് കിട്ടുന്ന സ്ഥലമാണ്. Fresh fish. In Armenia, everything is fresh, really. Meat, we have no any local frozen meat. Doesn't matter, chicken, pork, beef, sheep. All is fresh. Okay. Very cold outside. കാണാൻ വയ്യ, ഫ്രണ്ടില് നിറച്ചു പോകാണ്. സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യണം. നമ്മുടെ ഹെയർ പിൻ പോലെ വളഞ്ഞു തിരിഞ്ഞാണ് വഴികളൊക്കെ. സീസൺ അല്ല, അത് കാരണം കൊണ്ട് ഗ്രേപ്സ് ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ കുറെ പീച്ച് ട്രീസ് ആണ്, സ്മോൾ ട്രീസ്. പീച്ച് ട്രീസ്. When you come in spring, here looks like a paradise. So beautiful. സമ്മർ ടൈമിൽ വരാണെങ്കിൽ അടിപൊളിയായിരിക്കും. നമ്മള് അറേനി വൈനറിയിലേക്ക് എത്തി. ഇതാണ് സ്ഥലം. വൈൻ ഷോപ്പ്. ഇവിടെയൊക്കെ ഗ്രേപ്സിൻ്റെ ഒക്കെ പ്ലാന്റ്സ് ആണ്, പക്ഷെ ഒക്കെ ഉണങ്ങിയിരിക്കുകയാണ് വിൻ്റർ ആയതുകൊണ്ട്. ഇവിടെ സ്വീറ്റ് വാട്ടർ, ഡ്രിങ്കിങ് വാട്ടർ കിട്ടുന്നു കണ്ടോ, ഫ്രഷ് ഡ്രിങ്കിങ് വാട്ടർ. ആൾ പറയുന്നത് മാർക്കറ്റിൽ കിട്ടുന്ന വാട്ടറിനെക്കാട്ടും പ്യുവർ ആയിട്ടുള്ള വാട്ടർ ആണെന്നാണ്. ഇത് നോക്കാം. നല്ല തണുപ്പാ. നല്ല തണുത്ത വെള്ളം. You saw it's a sweet drinking water, but we didn't use that water for drink because we have many mountains water. Pure spring waters coming from the mountains. That's why we use that water. The water of the Seven Lake we use only for agriculture. നമുക്ക് ഉള്ളിലേക്ക് കയറാം. This winery was founded in 1994. 25 years old. This is family business. This factory, first factory in Areni village. Our wines from grape type Areni. Grape name is Areni, like village. Areni grape is old grape type, endemic grape type, grows only in Armenia. And only in Armenia in this region.
It's 6,000 years old. From Areni grape we make dry wine, semi-dry, semi-sweet. This part dry red wines from Areni and the rosé also. This new wine from last year we made. Without the skins we make. We take only juice of the grape. That's why color is light. Okay. White wine made from white grape types. And 4 types of fruit wines. Pomegranate wine, sour cherry, blackberry and quince. These are made from fruits, 90% raw fruits. 10% mixed Areni semi-sweet wine. That part stronger drinks we have brandy, vodka. Brandy made from apricot. Brandy made from Apricot. Vodkas from fruits. Apricot, peach, grape, apple. Usually we recommend to taste white wine at first. Okay. It's a dry one, a white wine. Yeah, I like. This is aged in oak barrels. Okay. Dry red, aged in oak barrels. Oh, Very dry, very dry and strong. I like it. Little more. little more the next. Next. Ah, okay. Okay, 2015. Oh. Also dry. This one aged in a clay pot. This is very different. Okay. Like this. Oh, clay pot. Huh? 1996 wine, old wine. Yeah. Taste you. എങ്ങനെയുണ്ട് Very nice. ഇത് ക്വിൻസ് ഫ്രൂട്ടിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള വൈൻ. And I recommend to taste our brandy also. If you like brandy, 40 degrees. Okay. Can It's you made clean from this? apricot. പലതരത്തിലുള്ള വൈൻസ്. This is all we tasted. എല്ലാം ടേസ്റ്റ് ചെയ്തു. വൈൻസ് ഒക്കെ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതേതാന്ന് ഇതേതാ സെക്ഷൻ? ഇത് one is brandy. ബ്രാൻഡി. Then These are all vodka. vodkas, right? അപ്പോൾ വൈനൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഈ സംഭവങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഞാൻ നിർത്തി, നമുക്ക് താങ്ങൂല. എങ്ങനെയുണ്ട്? ഞാൻ കഴിച്ചില്ല. കഴിക്കണോ വേണ്ടയോ എന്ന് ആലോചിക്കാന്ന്. നൈസ്. The taste is good, huh? പവർഫുൾ. അർമേനിയയിൽ വൈൻ ഫാക്ടറിയുടെ വാച്ച് കാർഡായി 2 കുട്ടികൾ നിയ സരീഷും മയൂഖ വികാസും 2 പേരും വളരെ ഭംഗിയോടെ തന്നെ അവരുടെ കർത്തവ്യം നിർവഹിക്കുകയായിരുന്നു. ഒരാൾ ഡോർ തുറക്കുകയും മറ്റൊരാൾ ഡോർ അടയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സെക്യൂരിറ്റി ഗാർഡുകൾക്ക് അത്യാവശ്യം സ്വീറ്റ്സ് സെക്യൂരിറ്റി ഓണർ നൽകിയിരുന്നു. താങ്ക് യു. സോ വി ഗോട്ട് ദിസ്. നമ്മൾ മേടിച്ചു. അതും കാണിച്ചു കൊടുക്കൂ. അതും മേടിച്ചു. ഇതെനിക്ക് ഫ്രീ കിട്ടിയതാ. ഇപ്പം നമ്മൾ വൈൻ ഫാക്ടറി കാണാം. This way. Come, please. Don't touch anything. ഞാനത് ആലോചിക്കായിരുന്നു, ഇത് കണ്ടില്ലല്ലോ എന്ന്. സോ ഇതാണ് വൈൻ ഫാക്ടറി. അതാണോ? That way. This way. മൈ ഗോഡ്, ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വൈനായിരിക്കും. In this pot, they keeping the wines. Okay. It's a special wood type. Kind of change the taste. Okay. The place for keeping the wine will be not so light place. It will be dark. You feel that. ഓക്കെ. Out under the sunlight. And one more thing also, temperature needs to be from 13 till 17 or 18, okay? Okay. No more, no less. It's a real temperature for the wine, okay? Okay. It's under the building, that's why temperature here almost... Even in summer. Yeah. Almost maximum will be 20. So there is wine inside? This one is a different type of the wine. Clay. It's keeping under the ground. You see? Okay. It's a glue material. Oh my god. It makes a different taste of the wine. Under the ground, huh? Also. Yeah. ടെമ്പറേച്ചർ നമ്മൾ വൈൻ ഉണ്ടാക്കുമ്പോൾ വൈൻ ഫാക്ടറീസിലൊക്കെ 13 and 17 ഇടയിലായിരിക്കണം ടെമ്പറേച്ചർ. അതുകൊണ്ടാണ് അണ്ടർഗ്രൗണ്ടിൽ വൈൻ ഉണ്ടാക്കണത്.
വൈൻ ഫാക്ടറി. ഇപ്പോൾ നമ്മൾ വൈൻ ഫാക്ടറിയിൽ നിന്ന് ഇനി പോവാണ്, വിട പറയുകയായി. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ അരണി കേവ്, ബേർഡ്സ് കേവ് എന്നാ പറയണേ. അപ്പൊ ഇതാണ് ലൊക്കേഷൻ, കണ്ടോ, മലയുടെ ഉള്ളിൽ ഇടയിൽ. ഇതാണ് എൻട്രൻസ്. അങ്ങോട്ടേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ്സ് ഉണ്ട്, അത് 1000 ആണ് ഒരാൾക്ക് എൻട്രി. നമ്മൾ വയനാട്ടിലെ ഇടയ്ക്കൽ കേവിൽ പോണ പോലെ കുറേ സ്റ്റെപ്സ് കയറിയിട്ട് വേണം നമ്മൾ ആ കേവിൻ്റെ ഉള്ളിലേക്ക് എത്താനായിട്ട്. The place was discovered in 2008 by Boris Gasparyan Group, and the archaeologists discovering 3 different stone layers. Okay. One is here, you can see, Okay. which has a 4,000 years old. Okay. Okay, till 4,500 years, and from here they found it. That shoes, which is most of oldest shoes in all the world. Now it's located in State History Museum of Armenia. It's situated the building in Republic Square. Okay. Oh, yeah. After exploring, they discovered the part ruins of the stove. You know, oven stove. Burning the fire. Right. And the archaeologists came in that decision that yes, 5,000 years ago here people have a civilization. They made something, maybe they made that bread which is we called lavash. It's Armenian bread, okay? And also they came in that decision that they have a civilization. Right. Not modern, but they have. Okay. കണ്ടോ, അത് കേവിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടന്നു പോവാണ്. This is a nature, real cave, okay? കണ്ടോ, Here it's 6,000 years old. Okay. And the archaeologists was find it from here. The pots, okay, you can see. yeah. From that pots, you see that 3 pots. And one of the pots they finding the skull. Skull. Human skull. Ah, Yes. okay. Human skull. And they send it the skull in Yes. so that skull belonged to the girl. Oh. From that big pots they find it the grape seeds. Oh, And okay, after so that- exploding, they saw that they seeds the same seeds which it has in Areni. Okay. So 6,000 year old. The same type of the grape seeds. Okay, we are 100% sure that people also busy in winery art. Oh. They doing that 6,000 years ago. And what is the interesting inside the cave? The temperature is stable. The temperature going from 12-13 till 17, winter or summer. Okay. It's the same temperature, and it's a real comfortable temperature for doing some winery. Okay. The exploding till now continuing. So if they continue doing, they might find many things inside. ഇവിടെ ഇപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇങ്ങനെ കുറേ ഇതൊക്കെ കെട്ടി വെച്ചിരിക്കുന്നത്.
ഇനിയും അവരുള്ളിൽ എന്താ പറയുക കുഴിച്ച് എക്സ്പ്ലോർ ചെയ്തിട്ട് എന്തൊക്കെയാണ് ഇനി കണ്ടുപിടിക്കാൻ പറ്റണേന്ന് നോക്കുകയാണ്. പലതരത്തിലുള്ള ബേർഡ്സ് ഈ കേവ്സിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന് ബേർഡ്സ് കേവ് എന്ന് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മള് കേവിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. യെസ്, ബാറ്റ്സിനെ മാത്രം കണ്ടില്ല. ബാറ്റ്സിനെ കണ്ടില്ല, അത് സീസൺ അനുസരിച്ചാണല്ലേ. ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളിതാ താഴത്തേക്ക് പതുക്കെ ഇറങ്ങാം നമുക്ക്. അപ്പോൾ കേവ് എൻ്റെ ബാക്കിൽ കാണാവുന്നതാണ് കേവ്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ പതുക്കെ താഴത്തേക്ക് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. ഈ ഹോട്ടലിലേക്കാണ് ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത്. എന്താ വായിക്കാന്ന് അറിഞ്ഞൂടാ. എന്തോ ഒരു ഫുഡ് കോർട്ടാണ്. ഹോട്ടലിൽ നിന്നുള്ള വ്യൂ കണ്ട, ഫുഡ് കോർട്ടിൽ നിന്നുള്ള വ്യൂ. ബാക്കിൽ മഞ്ഞുമല. താങ്ക് യു. മിനിയൻ ചിക്കൻ കറി. ഇവിടുത്തെ എന്തോ ഒരു മുതിര പോലത്തെ ഒരു സംഭവം. ഇതിനെന്താ പറയാ? ഡോൾമ. ഇത് കുറെ പച്ചക്കറി സംഭവങ്ങൾ. ഇത് റൈസ്. ഇത് മുതിരയല്ല, ഇവിടുത്തെ മുതിര. ഇതെന്താ സംഭവം? ഇത് ലവാഷ് വിത്ത് ചിക്കൻ. കുട്ടി പിസ്സ. നമ്മളിനി കാറിൽ കയറി തിരിച്ചു പോവാണ്. മറ്റേ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ജർമുക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേച്ചുണ്ട് ലേക്ക്, സ്വീറ്റ് വാട്ടർ റിസർവ് ഫോർ അർമേനിയ. നമ്മൾ ജർമുക്കിൽ എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ പോണത് ജർമുക്ക് വാട്ടർ ജ്വല്ലറിയിലേക്ക്. അതെ, ബാക്കിയെല്ലാം അവിടെ ചെന്നിട്ട് മനസ്സിലാക്കുക എന്താ അതെന്ന്. വാട്ടർ ജ്വല്ലറി, so we can buy jewelry. അപ്പൊ ഞങ്ങളിത് വീണ്ടും സ്നോയിലേക്ക് തിരിച്ചെത്തി. നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ സ്നോ കട്ട പിടിച്ച ഐസായി. അത് കാരണം കൊണ്ട് വഴുക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെയോ വെള്ളമൊക്കെ വീണ ഒരു പാർക്കായിരുന്നുകൊണ്ട് പാർക്ക് കംപ്ലീറ്റ് സ്നോയിൽ മുങ്ങിക്കിടക്കുക. അവിടെ കുറെ കുട്ടി കുട്ടി ഷോപ്പുകളൊക്കെ ഉണ്ട്. കണ്ടോ, കുറെ ഹെർബ്സും ഒക്കെ വിൽക്കുന്നത്. നമുക്ക് ഈ വഴിക്ക് പോയിട്ട് എന്താണ് വാട്ടർ ജ്വല്ലറി എന്ന് കാണാം. Here you can see the water jewelry. It's all natural waters coming from the mountains. Waters from the geysers. 30-degree water, drinking water. Little bit strange taste, but people drinking it. So is it hot? Yeah. ആശ്വാസം. Natural water. നല്ല ചൂടുണ്ട്. How is it becoming 30 degrees? 30 degree. Because it's coming from the geyser. We have a geyser. Oh, Can I drink? Yes, it's drinking. The but taste is different. Bit, different. ക്ലോറിൻ വാട്ടർ പോലെ ഉണ്ട്. ഇത് എവിടുന്ന് വരാന്ന് പറഞ്ഞേ? മലയുടെ അടിയിൽ നിന്ന് നാച്ചുറൽ ആയിട്ട് തന്നെ ചൂട് വെള്ളം വരുന്നതാണ്. Oh, this is 35 degree. Okay. It's a 45 degree. 45. You need an extra 53. car and also extra 3 hours.
at the view. Snowfall again. Snowfall start ചെയ്തിട്ടുണ്ട് അല്ലേ മിയ? സ്നോഫോൾ സ്റ്റാർട്ട് ചെയ്തു അല്ലേ? ഞങ്ങൾക്ക് പിന്നെ ഒരു സ്നോഫോൾ കാണാനുള്ള യോഗം ഉണ്ടായിരുന്നു. വാട്ടർ ജ്വല്ലറി കണ്ടു, ഇവിടുത്തെ ചെറിയ ലേക്കിന്റെ ചെറിയ ഓഷൻ കണ്ട് ഇനി നമ്മൾ വാട്ടർഫോൾ കാണാൻ പോവാണ്. ജർമുക് വാട്ടർഫോൾ. ഓക്കെ, ഉണ്ടോ സ്നോ ഉണ്ടോ? ചെറിയൊരു അഡ്വഞ്ചർ ട്രിപ്പിന് പോവാണ് താഴത്തേക്ക്. ഈ സ്നോയിൽ കൂടെ നമ്മൾ സ്നോയില് സ്കിഡ് ചെയ്യാണ്ട് പോണം. കിട്ടിയില്ല എന്ന് വിചാരിക്കുന്നു. But our driver hike and our guide hike is expert driver. Yeah, need to be very careful, otherwise one mistakes. We are down. Jermuk waterfall. നമ്മൾ സ്നോയിൽ ഇങ്ങനെ നടന്ന് വാട്ടർഫോൾസ് കാണാൻ പോവാണ്. സൗണ്ട് കേൾക്കണ്ടായിരുന്നു പുറത്തുനിന്ന്, വെള്ളം വീണതിൻ്റെ. മുകളിൽ നോക്കി കഴിഞ്ഞാൽ ഒരു ബ്രിഡ്ജൊക്കെ കാണാം കേട്ടോ. കണ്ടോ വെള്ളം ഐസായിട്ട് ഇരിക്കുന്നത്. ഒഴുകി വരുന്ന വെള്ളമൊക്കെ ഐസായിട്ട്. വെള്ളം തിരിച്ചു പോകണം. എന്ത് രസമാണ് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ പ്ലേസ് അല്ലേ? ഇവിടുന്ന് വരുന്ന വെള്ളം താഴെ ബ്രിഡ്ജിൽ കൂടെ പോയി താഴത്തേക്ക് എത്തി. അതിൻ്റെ മുകളിലൊക്കെ റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് വ്യൂ ഗൈസ്. ഇനി നമുക്ക് സ്റ്റെപ്സ് കയറി മുകളിലേക്ക് പോകാം. ടോപ്പിലെത്തി. അവർ താഴെ നിൽക്കാണ്. വെള്ളമൊക്കെ കുടിച്ച് ഞങ്ങൾ താഴെ പോവാണ്. ഓക്കെ, ഭയങ്കര സ്ലിപ്പറിയാണ്, അപ്പോൾ സൂക്ഷിച്ച് പോകണം. കണ്ടോ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി നമ്മളിങ്ങനെ നടന്ന് മുകളിലേക്ക് പോയിട്ടാണ് ചെയ്തത് കേട്ടോ. താഴത്തേക്ക് ഇറങ്ങി വരാം. നമ്മുടെ ലാസ്റ്റ് ഡേ കഴിയാണ്, അർമീനിയൻ ട്രിപ്പ് കഴിയാണ്. നമ്മൾ തിരിച്ച് ബാക്ക് ടു ദുബായ്. അടിപൊളി പ്ലേസ് ആയിരുന്നു, നിങ്ങളെല്ലാവരും വന്ന് കാണണം. ബൈ ബൈ.